കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം ലഭിച്ച മലയാളത്തിൻ്റെ അതുല്യ കവിയാണ് കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതകളിലൊന്നാണ് നളിനി അഥവാ ഒരു സ്നേഹം. കുട്ടിക്കാലം മുതലേ പ്രണയബദ്ധരായിരുന്ന കൂട്ടുകാരായിരുന്ന നളിനിയുടെയും ദിവാകരൻ്റെയും പ്രണയകഥയാണ് നളിനി എന്ന ഈ കവിതയിലൂടെ കുമാരനാശാൻ വിവരിക്കുന്നത്. പ്രേമബദ്ധരായ നളിനിയെയും ദിവാകരനെയും സാമൂഹ്യക്രമം അകറ്റി. തൻ്റെ കാമുകി തന്നിൽ നിന്നും അകന്നതിനാൽ ദിവാകരൻ നാടുവിടാൻ തീരുമാനിച്ചു. നളിനിക്കാണെങ്കിൽ വീട്ടിൽ ധാരാളം വിവാഹാലോചനകൾ നടക്കുന്നു. പക്ഷേ തൻ്റെ കാമുകനോടൊത്തുള്ള ജീവിതമാണ് അവൾ ആഗ്രഹിച്ചത്. അതിനാൽ തന്നെ നാടുവിട്ട ദിവാകരനെ തേടി പുറപ്പെടാൻ നളിനിയും തീരുമാനിക്കുന്നു. അവൾ അങ്ങനെ സഞ്ചരിച്ച് ഒടുവിൽ വനസദൃശ്യമായ ഒരിടത്തെത്തുന്നു. അവിടെ ദിവാകരൻ ഉണ്ടാകുമെന്ന തോന്നൽ ആന്തരികമായ ചിന്ത കൊണ്ട് അവൾക്ക് ഉണ്ടാകുന്നു. എന്തായാലും ദിവാകരനെ അവൾ കണ്ടെത്തുകയും ആ മാറിൽ അഭയം പ്രാപിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നതാണ് ഈ കവിതയുടെ സാരാംശം. കഥാനായകനായ ദിവാകരനെ അവതരിപ്പിച്ചുകൊണ്ടാണ് നളിനി ആരംഭിക്കുന്നത്. ഹിമാലയ സാനുക്കളിൽ തപസ്വിയായിട്ട് തുടരുകയാണ് ദിവാകരൻ. ദിവാകരൻ എന്ന വാക്കിലെ അർത്ഥം സൂര്യൻ എന്നാണല്ലോ. അപ്പോൾ ഒരു സൂര്യനെ എന്നോണമാണ് ദിവാകരനെ ഇവിടെ കവി അവതരിപ്പിച്ച് തുടങ്ങുന്നത്. നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗി ഏകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഉൽഫുല്ലമായ രവി പോലെ കാന്തിയോട് കൂടിയിട്ടുള്ള യുവയോഗിയായിട്ടുള്ള ആ ദിവാകരൻ, ആ യുവയോഗി എത്തിനോക്കി. അവൻ്റെ രൂപം കണ്ടാൽ തന്നെ മനസ്സിലാകും അയാൾ ഒരു തപസ്വിയാണെന്ന്. ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിരതപസ്വിയെന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ടു ശീതതപാദികളവൻ ജയിച്ചതും. ദിവാകരൻ്റെ രൂപത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അയാൾ ഒരു തപസ്വിയാണെന്ന്. നീണ്ട ജടയുണ്ട്, നഖങ്ങളുണ്ട്, ഭസ്മം പൂശിയിട്ടുണ്ട്. മാത്രമല്ല ശരീരം ഒട്ടുമുക്കാൽ നഗ്നവുമാണ്. പാരിലില്ല ഭയമെന്നും ഏറെയും ഉണ്ടാരിലും കരുണയെന്നും ഏതിനും പോരുമെന്നും അരുളീ പ്രസന്നമായി ധീരമായ മുഖകാന്തിയാലവൻ. എന്തിനും പോന്നവനാണെന്നും ഒന്നിനെയും ഭയമില്ല എന്നും അവൻ്റെ ധീരമായ ആ മുഖം വിളിച്ചോതുന്നുണ്ട്. തൽപരത്വമവനാർന്നിരുന്ന് തെല്ലപ്പോൾ വെന്ന് അരിയെ ഊഴിക്കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറു പൈതങ്ങൾ പോലെയും. കുമാരനാശാൻ ഒരേ സമയം രണ്ട് കൽപ്പനകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.